ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് എന്നത്തെയും പോലെ ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടല്ല, ഒരു കുഞ്ഞു യാത്രാ വ്ലോഗാണ്. ഈയിടെയായിട്ട് ഞങ്ങൾ പോയ നീലഗിരി താഴ്വാരയിലെ 100 ഏക്കർ ടീ പ്ലാന്റേഷനിലെ ഒരു അടിപൊളി റിസോർട്ടിലേക്ക്, വൈറ്റ് പ്ലാനറ്റ് ലക്ഷറി ജംഗിൾ റിസോർട്ടിലേക്ക്. അപ്പോൾ അവിടുത്തെ കുറച്ച് കാഴ്ചകളും കാര്യങ്ങളും ഒക്കെ ആയിട്ടുള്ള ഒരു കുഞ്ഞു വ്ലോഗാണ്. ഇതെൻ്റെ ആദ്യത്തെ വ്ലോഗാണ്, അതുകൊണ്ട് തന്നെ ഒരുപാട് മിസ്റ്റേക്സൊക്കെ ഉണ്ടാവും, നിങ്ങൾ ക്ഷമിക്കുമല്ലോ അല്ലേ. പിന്നെ വീഡിയോ കുറച്ചൊന്ന് ലെങ്തി ആയി പോയി. അങ്ങനെ ഇത് മാക്സിമം ഞാൻ കുറച്ച് കൊണ്ടുവന്നതാണ്. നാച്ചുറൽ ബ്യൂട്ടിയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഒത്തിരി ഇഷ്ടമാവുന്ന ഒരു സ്ഥലമാണിത്. പിന്നെ ഒരുപാട് ആക്ടിവിറ്റീസും ഉണ്ട് ഇവിടെ. ശരിക്കും ഒരു 2 ദിവസം മതിയാവില്ല ഇത് മുഴുവൻ കവർ ചെയ്യാൻ. അപ്പോൾ ഞങ്ങൾ ഒരു നൈറ്റാണ് ഇവിടെ സ്റ്റേ ചെയ്തത്, അതുകൊണ്ട് തന്നെ കുറേ കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തിട്ടൊന്നുമില്ല. ഇഷ്ടപ്പെട്ടത്, ഏറ്റവും ഇഷ്ടപ്പെട്ടത് മാത്രമേ ചെയ്തുള്ളൂ. അപ്പം നമുക്ക് തുടങ്ങാം. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് വീട്ടിൽ നിന്ന് വെളുപ്പാങ്കാലത്ത് എന്ന് പറഞ്ഞാൽ 7 മണിയൊക്കെ ആയി, 7 മണി 7:30 ഒക്കെ ആകുമ്പോൾ പുറപ്പെട്ടു. ആ രാവിലെയുള്ള യാത്ര നല്ല സുഖമല്ലേ, അധികം ബ്ലോക്കൊന്നും വരാതെ ഉള്ള നല്ല യാത്രയായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് ഇവിടെ അധികം ദൂരമൊന്നുമില്ല. ഇത് നമുക്ക് തമിഴ്നാട്, കേരള തമിഴ്നാട് ബോർഡറിലാണ് നമ്മുടെ ഈ ഡെസ്റ്റിനേഷന്. പിന്നെ അതുകൊണ്ട് നമ്മൾ ഇപ്പം കൊറോണ കാലമായതുകൊണ്ട് തന്നെ നമുക്ക് പാസ് വേണം ക്രോസ് ചെയ്യണമെങ്കിൽ. നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ ഓൺലൈനായിട്ട് നമുക്ക് എടുക്കാവുന്നതേ ഉള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ ബോർഡറിൽ ഇഷ്ടംപോലെ ആൾക്കാർ എടുത്തു കൊടുക്കുന്നവരുണ്ട്. ഇപ്പം ഈ ഒരുപാട് ബ്ലോക്കൊന്നും ഇല്ലാതെയുള്ള യാത്രയാണ്, നേരത്തെ പോകുന്നതുകൊണ്ട്. പിന്നെ രാവിലത്തെ ഒരു സുഖം വേറെ തന്നെ അല്ലേ. ഇതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ ഒന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു, ഒന്ന് റിലാക്സ് ചെയ്തൊക്കെ ചെയ്തു. ഇപ്പോൾ ഇതാ എന്ത് ഭംഗിയല്ലേ കാണാൻ, നല്ല കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് എങ്ങനെ യാത്ര തുടരാം. നമുക്ക് ബോർഡർ കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് ദൂരമൊന്നും ഇല്ല കേട്ടോ പോവാൻ. പിന്നെ ഇത് മെയിൻ റോഡ് കഴിഞ്ഞാൽ പിന്നെ 1-5 കിലോമീറ്റർ ഉള്ളിലേക്കാണ് ഈ ഒരു റിസോർട്ട് ഇരിക്കുന്നത്. വഴിയിലൊക്കെ ധാരാളം കുരങ്ങന്മാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇതാ ഓഫ്, പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഈ 5 കിലോമീറ്റർ ഓഫ് റോഡാണ്. അപ്പം ഇതാ ഇവിടെയൊക്കെ കുറേ വീടുകളൊക്കെ ഉണ്ട്, കുറച്ച് കുറച്ചൊക്കെ ആൾക്കാരൊക്കെ താമസിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ചിലപ്പോൾ ഈ പ്ലാന്റേഷനിലെയൊക്കെ ജോലിക്കാരുടെയൊക്കെ വീടുകളായിരിക്കും. റോഡ് അധികം വീതിയില്ല, അതുകൊണ്ട് തന്നെ ഞങ്ങളിങ്ങനെ കരുതി പിന്നെ അവിടെ നിന്ന് 1-way ആയിരിക്കും, വണ്ടിയൊന്നും വരുന്നുണ്ടാവില്ലല്ലോ. നമുക്ക് ഇതൊക്കെ പിന്നെയും കൂടെ സേഫാണ്. കുറേ സ്ഥലങ്ങളുണ്ട് നമുക്ക് പേടിയാവും. നല്ല രസമായിരുന്നു കേട്ടോ, നല്ല ത്രില്ലിംഗ് ആയിരുന്നു യാത്രയൊക്കെ. അപ്പം ഇങ്ങോട്ട് വരുമ്പം, അങ്ങോട്ട് പോകുമ്പോൾ വണ്ടിയൊന്നും തിരിച്ചു വരുന്നൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇങ്ങോട്ടേക്ക് വരുമ്പം ഇതുതന്നെയാണ്, 1-way ഒന്നുമല്ല, ഈ റോഡിലൂടെ തന്നെ നമുക്ക് തിരിച്ചും വരേണ്ടത്. കുറേ വണ്ടികളുണ്ടായിരുന്നു ഇങ്ങോട്ടേക്ക് വരുമ്പോൾ, പക്ഷേ കുഴപ്പമൊന്നുമില്ല, എല്ലാവരും നല്ല സഹകരിച്ചുകൊണ്ട് അങ്ങ് തൊട്ടം തട്ടലും മുട്ടലും ഇല്ലാതെ അങ്ങ് പോന്നു. എന്ത് ഭംഗിയാലേ കണ്ടിരിക്കാൻ. ഞങ്ങൾ കുറേ നാളായി ഇവിടെ വരണം എന്ന് വിചാരിച്ചിരിക്കുകയാണ്. പിന്നെ എല്ലാത്തിനും ഉണ്ടല്ലോ ഒരു സമയം. പിന്നെ അടുത്ത് തന്നെ ആയതുകൊണ്ടും പ്രകൃതി ഭംഗിയൊക്കെ ആയതുകൊണ്ടും കുട്ടികൾക്കൊന്നും വലിയ ഇഷ്ടമല്ലായിരുന്നു. പിന്നെ ഇപ്പോൾ അവർ കുറച്ചുകൂടെ ഒക്കെ ഒന്ന് മുതിർന്നപ്പം അവർക്കും ഇഷ്ടപ്പെടാൻ തുടങ്ങി. ശരിക്കും റിലാക്സ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ്. നമുക്ക് നെറ്റ് ഒന്നുമില്ല, വൈഫൈ ഇല്ല, റേഞ്ച് ഇല്ല, അങ്ങനത്തെ ഒരു സ്ഥലമാണ്. നമുക്ക് ലോബിയിൽ പോയാൽ മാത്രമേ ഉള്ളൂ ഇതൊക്കെ. ശരിക്കും നല്ല മനസ്സൊന്ന് തണുപ്പിക്കുന്ന സ്ഥലമാണ്. നല്ല കാലാവസ്ഥയാട്ടോ. അവിടെ എന്തോ ഒരു കുളമൊക്കെ ഉണ്ട്. ഒരു മലൻ്റെ മുകളിലാണ് ഇത് കിടക്കുന്നത്, ഈ റിസോർട്ട് കിടക്കുന്നത്. നമ്മളിങ്ങനെ ഫോട്ടോസൊക്കെ കുറേ കണ്ടിട്ടുണ്ട്. ഏതായാലും അങ്ങനെ ഞങ്ങളും ഈ ഒരു റിസോർട്ടിലേക്ക് വന്നു. ഇവിടെ നമുക്ക് ശരിക്കും
റിസർവ് ചെയ്യണേ, എന്നിട്ടാണ് നമുക്ക് വരാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഇതാ നമ്മൾ അവരുടെ ഗേറ്റിലെത്തി, റിസോർട്ടിൻ്റെ ഗേറ്റാണ്. അപ്പോൾ നമ്മൾ റിസർവേഷൻ കാണിച്ചു കൊടുത്താൽ നമുക്ക് ഉള്ളിലേക്ക് എൻട്രി ഉണ്ട്. നമ്മളങ്ങനെ പോന്നു. നമ്മുടെ വണ്ടി ഇനി ഇവിടെ ഒരു പാർക്കിംഗ് ഉണ്ട്, അവിടെ നമ്മളെ വണ്ടി പാർക്ക് ചെയ്യാനാണ് അവർ പറഞ്ഞത്. അപ്പം റിസോർട്ടിലെ വണ്ടി വരും നമ്മളെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതാണ് പാർക്കിംഗ്, നമുക്കിവിടെ വണ്ടി പാർക്ക് ചെയ്യാം. ഇനി അവരുടെ വണ്ടി വന്നിട്ട് നമ്മൾ അവരുടെ വണ്ടിയിൽ പോവാണ്. അങ്ങനെ കുറച്ചൊന്ന് പോയി കഴിഞ്ഞപ്പോൾ ഒരു 2 കിലോമീറ്ററോളം വീണ്ടും ഉള്ളിലോട്ട് പോയപ്പം നമ്മുടെ റിസോർട്ടിൽ എത്തിക്കഴിഞ്ഞു. ഇതാ നമ്മൾ കൈയൊക്കെ ഒന്ന് സാനിറ്റൈസ് ചെയ്തു അവിടെ ഇരിക്കും. ശരിക്കും ഇതൊരു കേരള തനിമയോട് കൂടിയിട്ടുള്ള ഒരു റിസപ്ഷനാണ്. ഇവിടെ നമുക്ക് ഓരോ ഡിഫറെൻ്റ് ടൈപ്സിലുള്ള ക്യാബിൻസാണ് നമുക്ക് റൂമുകളായിട്ടൊക്കെ ഉള്ളത്. ഓരോരോ കോട്ടേജ് ആ ഒരു ഇതാ വെൽക്കം ഡ്രിങ്കൊക്കെ കിട്ടി. അവരവിടെ ചെക്കിംഗ് പ്രൊസീജിയറൊക്കെ നടന്നുകൊണ്ടിരിക്കുക. ഞാനിതാ അവിടേക്ക് ഒന്ന് ചുറ്റിക്കറങ്ങി കാണാമെന്ന് വിചാരിച്ചു. ഈ കാണുന്നത് ഒക്കെ ഓരോരോ കോട്ടേജാണ്. ഇത് ഹിൽ ടോപ്പ് കോട്ടേജാണ്. ഓരോ കോട്ടേജിനും ഓരോ കോട്ടേജിൽ നിന്നും പല തരത്തിലുള്ള വ്യൂ ആണ്. ഇത് ഹിൽ ടോപ്പ് കോട്ടേജാണ്. ഈ റിസപ്ഷൻ്റെ അടുത്ത് നിൽക്കുന്ന ഒരു കോട്ടേജ്. ഇനി നമ്മൾ എടുത്തിരിക്കുന്നത് ലക്ഷറി പവലിയനാണ്. അതൊരു ടെൻറ്റ്, ഒരു ലക്ഷറി ടെൻറ്റാണ്. അവിടേക്ക് നമ്മളെ വണ്ടി ഇവിടുന്ന് കൊണ്ടുപോകും നമ്മളെ. കാരണം എല്ലാ കോട്ടേജസിൽ നിന്നും നമുക്കിപ്പോൾ ഈ ഹിൽ ടോപ്പിൽ നിന്ന് മാത്രമേ നമുക്ക് നടന്നൊക്കെ വരാൻ പറ്റുള്ളൂ. ബാക്കിയുള്ള കോട്ടേജിൽ നിന്നൊക്കെ കുറേ ദൂരങ്ങളിലായിട്ടാണ്. അപ്പം നമുക്ക് അവരെ വണ്ടി വരും. നമ്മളൊന്ന് വിളിച്ച് പറയുമ്പോഴത്തേനും അവിടെ വന്നിട്ടുണ്ടാവും. നമ്മൾ കുറേ കാത്തിരിക്കൊന്നും വേണ്ട, അവർ വണ്ടി വന്നിട്ടുണ്ടാവും. അപ്പം നമ്മൾ എടുത്ത കോട്ടേജിലേക്ക് അവരിതാ അവരെ വണ്ടിയിൽ കൊണ്ടുവന്ന് ഇതാ ഈ ഒരു ബ്രിഡ്ജ് നമ്മൾ ക്രോസ് ചെയ്യണം. അതിൻ്റെ എൻഡിലാണ് നമ്മുടെ കോട്ടേജ് ഉള്ളത്. അപ്പം ബ്രിഡ്ജിൻ്റെ അതുവരെ നമ്മളെ വണ്ടി അവർ ഇറക്കിത്തരും. ഇതാണ് നമ്മുടെ ലക്ഷറി പവലിയൻ ആയിട്ട്. നല്ലൊരു വലിയൊരു ലക്ഷറി ടെൻറ്റ്, നല്ല സൂപ്പറായിരുന്നു. ഒരു സൈഡ് ഫോറസ്റ്റാണ്, ഒരു സൈഡ് ടീ പ്ലാന്റേഷന്. നമുക്ക് നല്ല വ്യൂ ആയിരുന്നു. നമ്മുടെ റൂമൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണാം. അത്യാവശ്യം വലിയ റൂമായിരുന്നു. ഒരു സ്റ്റേജ് പോലെ നല്ല വലുപ്പമുണ്ടായിരുന്നു ഈ റൂമിന്. സ്റ്റേജ് പോലെ ഈ ടേബിളൊക്കെ ഒന്ന് നോക്കിയേ, എത്ര നാച്ചുറലായിട്ടാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇവിടെ ഒന്ന് പ്ലാസ്റ്റിക് ഫ്രീ ആട്ടോ. ഇവിടെ നമുക്ക് ബോട്ടിലുകളായാലും ഇനി എല്ലാം പേപ്പറിൽ ഇതൊക്കെ ചെയ്തിരിക്കുന്നത്. ഇനി ഇവിടുത്തെ ബാത്റൂം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇവിടുത്തെ ഷവർ സിസ്റ്റം, ഏത് സൈഡിൽ നിന്നൊക്കെ വെള്ളം വരുന്നത് നമുക്ക് പറയാൻ പറ്റില്ല. അതൊരു നല്ല ഇഷ്ടപ്പെട്ടു എനിക്കത്. വാഷ് ബേസ് നോക്കൂ, വളരെ നല്ല ഭംഗിയായിട്ടുണ്ട്. നമ്മളിനി ഇപ്പം ഡെൻ്റൽ കിറ്റ് ആയാലും എല്ലാം പേപ്പറിലാണ്, പ്ലാസ്റ്റിക്കിൻ്റെ പരിപാടി ഇല്ല. നല്ല അത്യാവശ്യം വലിയ ബാത്റൂം തന്നെ ആയിരുന്നു. ഇത് ബാൽക്കണിയിൽ നിന്നുള്ള വ്യൂ ആണ്. പിന്നെ ഈ മരം ഒന്ന് ശ്രദ്ധിച്ചോ, ഇതൊന്നും ഒന്നും നാശം വരുത്താതെ അവർ അതേപോലെ നിർത്തിയിരിക്കുകയാണ്. നന്നായിട്ടുണ്ട് കേട്ടോ. ആ സൈഡ് ഫോറസ്റ്റാണ്, അങ്ങനെ ഫെൻസൊക്കെ കെട്ടിയിട്ടുണ്ട്. ഇത് ടീ പ്ലാന്റേഷനും നന്നായിട്ടുണ്ട്. ഇങ്ങനെ കുറേ പവലിയൻസ് ഉണ്ട് ഇവിടെ, ഓരോന്നും ഓരോ മോഡലാണ്. ഇനി ഈ ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ ഒന്നുണ്ട്, അത് ഞാൻ കണ്ടിട്ടില്ല. ജംഗിൾ ലോക്ക് ഹൗസ് എന്ന് പറഞ്ഞിട്ട് ഈ ഫോറസ്റ്റിൻ്റെ ഉള്ളിലുണ്ട് അത്ര. ഞാൻ പോയില്ല, നമുക്ക് കാണാൻ പറ്റുന്നത് ഞങ്ങൾ ഇവിടെ താമസിച്ചുകൊണ്ട് ഇതും പിന്നെ ഹിൽ ടോപ്പ് പിന്നെ വാലി വ്യൂ ക്യാബിൻ ഉണ്ട്. അതൊക്കെ നമുക്ക് കാണാം. ജംഗിളിൻ്റെ കുറച്ച് ഉള്ളോട്ടാന്ന് തോന്നുന്നു. നല്ല ഭംഗിയില്ലേ കാണാൻ. ഈ ഗ്രീൻ കളറിൽ കാണുന്നതാണ്
വാലി വ്യൂ കോട്ടേജ്, അതിൻ്റെ പുല്ലിൽ മേഞ്ഞിട്ടുള്ള ടൈപ്പ് കോട്ടേജസാണ്. അത്ര വലുതല്ല, എന്നാലും കുഴപ്പമില്ല. നമ്മൾ റൂമിലെത്തി കുറച്ച് റെസ്റ്റ് ഒക്കെ എടുത്തു, ലഞ്ച് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. പിന്നെ അത് കഴിഞ്ഞാൽ കുറേ ആക്ടിവിറ്റീസൊക്കെ ഉണ്ട്, ഓരോന്നിനും ടൈമുണ്ട്. ടൈമെന്ന് പറഞ്ഞാൽ ട്രക്കിങ്, ക്യാമ്പ് ഫയർ, ഇതിനെ ടൈമിംഗ് ഉള്ളൂ. ബാക്കിയൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യാം. ശരിക്കും നമുക്ക് രണ്ട് ദിവസം കൊണ്ട് തീരില്ല, അപ്പോൾ ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട് ഇവിടെ. ഈ ഒരു സൈഡ് കണ്ടില്ലേ, ഫോറസ്റ്റാണ്. ഫെൻസൊക്കെ കെട്ടിയുണ്ട്, നമുക്ക് ധൈര്യമായിട്ട് നിൽക്കാൻ തോന്നും. ഇപ്പോൾ ഇതാ ഈ ഒരു ബ്രിഡ്ജിൽ നിന്നുള്ള കാഴ്ച കണ്ടോ, ഇത് ഭംഗിയാലേ കാണാൻ. സ്വിമ്മിംഗ് പൂൾ ഫെസിലിറ്റി ഉണ്ട്, പക്ഷേ ഇപ്പം നമുക്ക് കൊറോണ ആയതുകൊണ്ട് അവിടെ ഓപ്പണല്ല. അങ്ങനെ നമുക്ക് പോയിക്കൊണ്ടിരിക്കാം. ഇപ്പോൾ ഇതാ നമ്മൾ റെസ്റ്റോറൻറ്റിലെത്തി. ആഹാ, ആദ്യം തന്നെ ഡെസേർട്ടിലേക്ക് നോക്കാം. ഫ്രൂട്ട്സൊക്കെ ഉണ്ട്, എല്ലാം പേസ്ട്രീസും പുഡിങ്ങും ഒക്കെ ഉണ്ട്, സാലഡ്സ് എല്ലാം ഉണ്ട്. നമുക്ക് കാണിച്ചുതരാം. ഇവിടെ ഇതാ സൂപ്പ്, സ്റ്റാർട്ടറായിട്ട് സൂപ്പൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞാൽ ബോയിൽഡ് റൈസാണ്. ഇവിടെ ഫ്രൈഡ് റൈസുണ്ട്. പിന്നെ ഇതാ വെജ് ഐറ്റംസാണ്. ഈ ഒരു സെക്ഷൻ മുഴുവൻ വെജാണ്. വെജാന്ന് പറഞ്ഞാലും നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരുന്നിട്ട് നല്ല ക്വാളിറ്റിയുള്ള ഫുഡായിരുന്നു, പറയാതിരിക്കാൻ വയ്യ. നല്ല ക്വാളിറ്റിയുള്ള ഫുഡായിരുന്നു. കുറേയൊക്കെ നോർത്ത് ഇന്ത്യൻ സ്റ്റൈലൊക്കെയാണ്. പനീർ ബട്ടർ മസാല, ദാല് ആരും തൊട്ടിട്ടില്ലെന്ന് തോന്നുന്നു, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ ടേസ്റ്റ് നോക്കിയിരുന്നു. സാമ്പാറ്, നമ്മുടെ കുത്തരി ചോറുണ്ട്, തോരന്, പിന്നെ പച്ചടി, എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അവിയൽ എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ ചപ്പാത്തി, റൊട്ടി, ഇതൊക്കെ വേണ്ടവർക്ക് അതൊക്കെ ഉണ്ട്. പിന്നെ ചിക്കൻ ഫ്രൈ, ഫിഷ് ഫ്രൈ, പിന്നെ ബീഫ് കറി, മട്ടൻ, പിന്നെ നൂഡിൽസ്, എന്താ മീൻ കറി, സാലഡ്സ്, അവിയൽ, അപ്പോൾ എല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ ലഞ്ചൊക്കെ കഴിഞ്ഞ് നമ്മളിതാ ട്രക്കിങ്ങിൻ്റെ സമയമായി. നമ്മൾ ട്രക്കിങ്ങിന് ഞങ്ങൾ ഒറ്റയ്ക്കല്ല കേട്ടോ, വേറെയും കുറച്ച് പേരൊക്കെ ഉണ്ട്, ഒരു ഗൈഡൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ കാലിലൊരു ഷോക്സൊക്കെ ഇട്ട് പുൽത്തൈലൊക്കെ അടിച്ചിട്ടുണ്ട്, അവർ സ്പ്രേന്ന് സ്പ്രേ ചെയ്ത് തന്നിട്ടുണ്ട്. കാരണം ഫോറസ്റ്റിലേക്കല്ലേ പോകുന്നത്. അങ്ങനെ വലിയ വലിയ ആനിമൽസൊന്നും ഉണ്ടാവില്ല, ഇതൊരു റെയിൻ ഫോറസ്റ്റാണ്. അപ്പം ഏതായാലും വല്ല മറ്റേ ഐറ്റംസൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അവർ ഇങ്ങനെ ഇതായി അടിച്ച് തന്നിട്ടുണ്ട്. അങ്ങനെ ഇതാ ഞങ്ങളിങ്ങനെ ഫോറസ്റ്റ് കൂടെ പോയി നോക്കുകയാണെങ്കിൽ ഒരു പേടിയുണ്ട് ഉള്ളിൽ എന്തെങ്കിലും ഉണ്ടാവുമോ. പിന്നെ അയാൾ പറഞ്ഞു കഴിഞ്ഞ ആഴ്ച ഇതേപോലെ ഈ മരത്തിൽ, മരത്തിൻ്റെ കളറിൽ വലിയൊരു പാമ്പ് നിൽക്കുന്നുണ്ടായിരുന്നു ഇവർ പോകുന്ന വഴിയിൽ തന്നെ. പക്ഷെ നമ്മളിങ്ങനെ കൈ, അതുകൊണ്ട് തന്നെ അയാൾ പറഞ്ഞു ഞങ്ങളെടുത്ത് തുടരുത്, അങ്ങനെ മരത്തിലൊന്നും പിടിക്കാൻ പാടില്ല. എന്നിട്ട് അത് ഫോട്ടോ കാണിച്ചു തന്നു ഞങ്ങൾക്ക്, നമുക്ക് മനസ്സിലാവുകയില്ല അങ്ങനെ ഒരു പാമ്പായിരുന്നു അത് എന്നൊന്നും. അപ്പം അവരെ കൂടെ ഞങ്ങളിങ്ങനെ, നല്ലൊരു ഗൈഡായിരുന്നു കേട്ടോ, കാര്യങ്ങളൊക്കെ അയാൾ പറഞ്ഞു തരുന്നുണ്ട്. ഫോറസ്റ്റിനെ കുറിച്ചും കുറേ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അങ്ങനെ പോവാം. ഈ മരത്തിൻ്റെ വേരൊക്കെ കണ്ടോ, അത് എന്തുകൊണ്ടാണ് ഇങ്ങനെയെന്ന് വെച്ചാൽ പുറമെയാണ് ന്യൂട്രീഷൻസൊക്കെ ഉള്ളത്, അതുകൊണ്ട് അതിന് വേണ്ടി അവരുടെ വേര് ഇങ്ങനെ പുറത്തേക്കായി നിൽക്കും. അതേപോലെ മഴ പെയ്ത്ത് പെയ്താൽ മഴവെള്ളമൊക്കെ ഇങ്ങനെ തടഞ്ഞു നിർത്തുമെന്ന് തോന്നുന്നു. അങ്ങനെ ഞങ്ങൾ ഈ ഫോറസ്റ്റ് ട്രക്കിംഗ് ഒക്കെ കഴിഞ്ഞു, ടയേർഡായി. വന്നപ്പോഴത്തേക്കും ഇവിടെ ഇതാ ചായയും ബജിയും സാൻഡ്വിച്ച് ബിസ്ക്കറ്റും ഒക്കെ റെഡി ആയിട്ടുണ്ട്, അതൊക്കെ കുടിച്ചു. ഞങ്ങൾ പിന്നെ റൂമിലൊക്കെ പോയി ഒന്ന് റെസ്റ്റ് ചെയ്തു. രാത്രി അവിടെ ക്യാമ്പ് ഫയർ ഉണ്ടെന്ന് പറഞ്ഞു, അപ്പോൾ അതിനൊക്കെ വേണ്ടി പോവുകയാണ്. ക്യാമ്പ് ഫയർ കഴിഞ്ഞ് ഡിന്നറൊക്കെ കഴിച്ച് പിന്നെ വേറെ പരിപാടിയൊന്നുമില്ല. നമ്മൾ വീണ്ടും നമ്മുടെ റൂമിലേക്ക് വരുന്നു, റെസ്റ്റ് എടുക്കുന്നു. ഇതൊക്കെ തന്നെയാണ് പരിപാടി. നമ്മൾ പോയി നൈറ്റിലുള്ള കാഴ്ചകൾ കണ്ടോ, എന്തൊരു കാറ്റാന്നറിയാം. ഇവിടെ നല്ല സുഖമുണ്ട് നിൽക്കാൻ. നല്ല ഹിൽ, നല്ല ടോപ്പിലല്ലേ ഈ ഒരു ഇത് നിൽക്കുന്നത്, അതുകൊണ്ട് തന്നെ നല്ല കാറ്റാണ് ഇവിടെ.
പക്ഷെ നിങ്ങൾ വരണം കേട്ടോ, നല്ല വരാൻ പറ്റിയ സ്ഥലമാണ്. കാരണം അവരെ ട്രീറ്റ് ആയാലും നല്ലതായിരുന്നു കേട്ടോ. ക്യാമ്പ് ഫയർ ഉണ്ട് ഇവിടെ, അതൊക്കെ ഒന്ന് ആസ്വദിച്ചു. അങ്ങനെ ഞങ്ങളിതാ ഡിന്നർ കഴിക്കാൻ വേണ്ടി കയറുകയാണ്. ആദ്യം തന്നെ പതിവ് പോലെ ഞാൻ ഡെസേർട്ടൊക്കെ ഒന്ന് നോക്കി വെക്കാൻ പോയതാണ്. എല്ലാം ഉണ്ട്, ഡെസ്റ്റിഷ്യസ് ആയിട്ടും പുഡിംഗ് ആയിട്ടും എല്ലാം ഉണ്ട്. ഇതെന്തോ ആ പംപ്കിൻ ഹൽവയാണ്, നല്ലതായിരുന്നു. നമുക്കൊക്കെ കഴിക്കാം. ആദ്യം മെയിൻ മെനുവിലേക്ക് പോവാം. സാലഡ്സ്, പിക്കിൾസ് ഒക്കെ ഉണ്ട്. റൈസ് വേണ്ടവർക്ക് റൈസ്, മക്രോണി, ഇതൊക്കെ എന്താ ഇത് ഒക്കെ ഉണ്ട്. ഓരോരോ വെജ് ഐറ്റംസാണ്. ഇത് ഗ്രീൻ പീസ് കോഫ്ത ആട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ കോഫ്ത കഴിച്ചിട്ടുണ്ടെങ്കിലും ഈ ഗ്രീൻ പീസിൻ്റെത് കഴിച്ചില്ല. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഭക്ഷണം സത്യം ഒന്നും പറയാനില്ല, നല്ല സൂപ്പർ ഫുഡായിരുന്നു. നല്ല ക്വാളിറ്റിയുള്ള ഫുഡ്. ഉച്ചത്തെ അതുപോലെ എല്ലാം ഒന്ന് എല്ലാം ഡിഫറെൻ്റാണ്. നല്ല ഭക്ഷണമായിരുന്നു. ഇനിയിപ്പം എല്ലാം അങ്ങനെയായിരുന്നു. നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചു. രാത്രി കിടന്ന് ഉറക്കമൊക്കെ നല്ല ഉറക്കമൊക്കെ ഉറങ്ങി. ഞാനിന്ന് രാവിലെ നേരത്തെ എഴുന്നേറ്റൊന്ന് മോർണിംഗ് വ്യൂ എടുക്കണം എന്ന് വിചാരിച്ചതാണ്, ലേറ്റായിപ്പോയി. അപ്പോൾ പിന്നെ അവർ പ്രത്യേകം പറഞ്ഞിരുന്നു ജനലൊന്നും തുറന്നിടരുത്, കുരങ്ങന്മാരൊക്കെ ഉണ്ടാവും, ഓരോന്ന് എടുത്തു കൊണ്ടുപോകുന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ ഒന്നും വന്നൊന്നുമില്ല. അവരെക്കാളും പേടിപ്പിക്കുന്ന ആൾക്കാരായിട്ടായിരിക്കും അവർ വരാഞ്ഞേ. നല്ല സുഖമുണ്ട് ഈ രാവിലെ ഇവിടെ ഇരിക്കാൻ. ഈ മല കണ്ടോ, ആ മലൻ്റെ മുകളിലാണ് ഇന്ന് രാവിലെ നമുക്ക് ട്രക്കിംഗ് ഉണ്ട്. ആ മലൻ്റെ മുകളിൽ മൗണ്ടൈൻ ട്രക്കിംഗ് ഉണ്ട്, അതല്ലാതെ നാച്ചുറൽ വാക്ക് ഉണ്ട്. ഇതിനൊക്കെ അവരെ കൂടെ നമ്മുടെ കൂടെ ഗൈഡ് വരും കേട്ടോ. ഇപ്പോൾ ഇതാ മൗണ്ടൈൻ ട്രക്കിന് വേണ്ടി നമ്മൾ പോകാൻ വേണ്ടി വണ്ടി കാത്തിരിക്കുകയാണ്. ഞങ്ങളെപ്പോലെ കുറേ പേര് കയറാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. അപ്പം എല്ലാവരും ഒരുമിച്ചാണ് ആ വണ്ടി വരും. അതിനു വേണ്ടിയുള്ള വെയിറ്റിങ്ങിലാണ്. ഇതാണ് ഞാൻ പറഞ്ഞ വാലി വ്യൂ ക്യാബിന്. വണ്ടി ഇതാ ഇവിടെ താഴെ നിർത്തി. ഇനി നമ്മളോട് ഒറ്റക്ക് കയറാനാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ കൂടെ ഗൈഡൊക്കെ ഉണ്ട്, പക്ഷെ കാണുന്ന പോലെയല്ല. സ്റ്റാർട്ടിങ്ങിൽ നല്ല ഈസി ആയിട്ട് കയറിയോ ഇത്രയേ ഉള്ളൂ എന്ന് വിചാരിച്ച് കുറച്ചങ്ങ് എത്തിയപ്പോൾ എൻ്റെ തമ്പുരാനെ കുത്തനെയുള്ള കയറ്റ. ഇത് നമുക്ക് ഈ തേയിലച്ചെടി പിടിച്ചു വേണം കയറാൻ. ഈ കാണുന്നത് ആ കാണുന്നില്ലേ, അതാണ് നമ്മുടെ റിസോർട്ട്. എന്ത് ഭംഗിയാണെന്നറിയോ. ഞാൻ സത്യം ഞാൻ കയറുന്നില്ല എന്ന് അവിടെ നിന്നതാ, പക്ഷെ കയറാതിരുന്ന എനിക്കിതെല്ലാം മിസ്സായേനെ. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി വ്യൂ ആയിരുന്നു. നല്ല കാറ്റ്, നല്ല കാറ്റുമായിരുന്നു. ഇവിടെ കാനകൾ വന്നിട്ടുള്ള അടയാളങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നല്ല ഭംഗിയുണ്ട് ഇവിടെ കാണാൻ. കുഞ്ഞു കുഞ്ഞു പേരക്കയുടെ കുറേ തൈകളുണ്ട്, അതിലൊക്കെ നിറയെ പേരക്കയുണ്ട്. അതൊക്കെ പറിച്ചു കഴിച്ചു. ഇവിടെയൊക്കെ ഞാനിങ്ങനെ ഓർക്കുക, ഇവിടെയൊക്കെ കയറി വരുന്ന സ്ത്രീകളുണ്ടല്ലോ ഈ തേയില എന്നുള്ള വേണ്ടിയിട്ട് സമ്മതിക്കണം. അങ്ങനെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കയറുന്നതിനേക്കാൾ ബുദ്ധിമുട്ടായിട്ട് ഇറങ്ങിപ്പോവാൻ ഈ തേയിലയുടെ കുറ്റികൾ ഇങ്ങനെ പിടിച്ച് പിടിച്ച് വേണം ഇറങ്ങിപ്പോവാൻ. അങ്ങനെ ഞങ്ങൾ ഇതൊക്കെ കഴിഞ്ഞു. ഇതുവരെ ഒന്നും കഴിച്ചില്ല, നല്ല വിശപ്പുണ്ട് എല്ലാവർക്കും. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോയി. നല്ല അടിപൊളി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. എല്ലാം പിന്നെ കാണിക്കേണ്ടല്ലോ, നല്ല സൂപ്പർ ബ്രേക്ക്ഫാസ്റ്റ് തന്നെയായിരുന്നു. എല്ലാം ലൈവായിട്ട് ദോശ അങ്ങനത്തെ എല്ലാം ഉണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങളിതാ ഇങ്ങനെ സിപ്പ് ലൈനിലേക്കൊക്കെ ഒന്ന് പോയി. സിപ്പ് ലൈനൊക്കെ ഒന്ന് എൻജോയ് ചെയ്തു. പിന്നെ കുറച്ച് നേരം അവിടെയൊക്കെ ഒന്ന് നടന്നു. റിസോർട്ടിലൊക്കെ അപ്പോൾ ഒരുപാട് ഗെയിംസൊക്കെ ഉണ്ട്, ഫുട്ബോള്, ബാഡ്മിൻ്റൺ, ജിമ്മ്, പിന്നെ ചിൽഡ്രൻസ് പാർക്ക്, ചിൽഡ്രൻസ് ഏരിയ, അങ്ങനെയായിട്ട് കുറേ ഉണ്ട്. അവിടെ ഒന്നും ഇപ്പം എല്ലായിടത്തും പോയില്ല. പിന്നെ നമ്മൾക്ക് ആ കയാക്കിംഗ് ഒക്കെ ഒന്ന് എൻജോയ് ചെയ്ത് കയാക്കിംഗ് ഒന്ന് പോയി. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു. അപ്പോൾ ഇത് നിങ്ങൾക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനിയും പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ്.